നൂർനാട് അജയന്റെ പുസ്തകം പ്രകാശനം ചെയ്തു. നൂർനാട് പടനിലം സ്കൂളിൽ നടന്ന സമ്മേളനം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. ചെട്ടികുളങ്ങര ദേവീക്ഷേത്ര നിയുക്ത പുറപ്പെട മേൽശാന്തി ധനഞ്ജയൻ നമ്പൂതിരി പുസ്തകം ഏറ്റുവാങ്ങി. കഥാകൃത്ത് നൂറനാട് അജയന്റെ പുസ്തകം പ്രകാശനം ചെയ്തു. പടനിലം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന സമ്മേളനം മുൻ എംഎൽഎ അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. കക്ഷി രാഷ്ട്രീയത്തിന്റെ കുഴൽക്കണ്ണാടിയിൽ കൂടി മാത്രം നോക്കി സാമൂഹ്യ മാറ്റങ്ങളെ വിശകലനം ചെയ്യാൻ ചെയ്യുന്നതിനപ്പുറമായിട്ട് എഴുത്തുകാരുടെയും വായനക്കാരുടെയും കണ്ണുകളിലൂടെയും സാമൂഹ്യ ചിന്തകളിലൂടെയും സമൂഹത്തിലെ മാറ്റങ്ങളെ നോക്കിക്കാണാൻ ശ്രമിക്കുന്നത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നിശ്ചയമായും അതുകൊണ്ട് തന്നെ എഴുത്തിന്റെ ഒരു ലോകത്തേക്ക് വരുന്നത് എന്നെ കൂടെയുള്ള ഒരു വലിയ താല്പര്യമാണ്. എഴുതുന്ന കുറിപ്പുകളൊക്കെ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് കാത്തിരിക്കുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നു 80s ആദ്യത്തിൽ പേര് ഒരു പത്രത്തിൽ അച്ചടിച്ച് വരുമ്പോൾ കാണുന്ന വലിയ സന്തോഷം. കാലം കൂടെ പോയെങ്കിലും ഞാൻ അതിലേക്ക് പിന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ സ്വന്തം സൃഷ്ടി ഇതുപോലെ എഴുതി വായനക്കാരുടെ നടുവിലേക്ക് പുസ്തക രൂപേണ എത്തിക്കുമ്പോഴുണ്ടാകുന്ന വലിയ ചെട്ടുളങ്ങര ദേവി ക്ഷേത്രത്തിലെ നിയുക്ത പുറപ്പെട മേൽശാന്തി ധനഞ്ജയൻ നമ്പൂതിരി പുസ്തകം ഏറ്റുവാങ്ങി. ഉണ്മാമോഹൻ, മനോജ് സി ശേഖർ, ആർ അജിത് കുമാർ, അഡ്വക്കേറ്റ് കെ പി ശ്രീകുമാർ, വിഷൻ പടനിലം, റെജി ഗ്രീൻലാൻഡ്, വള്ളുകുന്നം രാജേന്ദ്രൻ, പി അശോകൻ നായർ, രേഖ ആർത്താങ്കൽ, കെ മനോഹരൻ, ജി ഹരിപ്രകാശ്, ടി മന്മഥൻ, ഉദയൻ പാറ്റൂർ, നൂർനാട് അജയൻ, വന്ദന സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ ചാരുമൂട്.